ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. അതുകൊണ്ട് കസിൻസ് എല്ലാവരും ഉണ്ട്. ഫംഗ്ഷൻ കഴിഞ്ഞ് ഞങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങി. ദൂരമൊന്നല്ല, വീട്ടിൻ്റെ അടുത്ത് തന്നെയാണ്. ബീച്ച് സൈഡ് ആയതുകൊണ്ട് ഇടയ്ക്കൊക്കെ ഞങ്ങൾ അവിടെ പോയി ഇരിക്കാറുണ്ട്. കല്ലി കൂടെ നടക്കുന്നത് കൊണ്ടാണ് ഈ ഷേക്ക്. അത് നിങ്ങൾ കാര്യമാക്കണ്ട. ഇതാണ് എൻ്റെ മാമനാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഫോട്ടോസും വീഡിയോസും എടുത്തു തരാറ്. കൂടുതലും എനിക്ക് വാവക്കും. എപ്പോഴും കാണുന്ന സ്ഥലങ്ങളാണ്, എന്നാലും എല്ലാവരും ഉണ്ടാവുമ്പോൾ ഒരു രസം. ഇന്നത്തെ ദിവസം സ്പെഷ്യൽ ആണെന്ന് പറഞ്ഞില്ലേ, കാര്യം എന്താണെന്ന് അടുത്ത വീഡിയോയിൽ പറയാം. കടൽ കാണാൻ നല്ല ഭംഗി, സൂര്യൻ അസ്തമിക്കാനായി, അതുകൊണ്ടാണ്. ഞങ്ങൾ ഈ കാഴ്ച എന്നും കാണുന്നതാണ്, എന്നാലും അതിനൊരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ.